സ്കന്ധം അധ്യായം 17 കലിക്കുള്ള ശിക്ഷയും പാരിതോഷികവും. ശ്ലോകം 42. വൃഷസ്യ നഷ്ടാന്ത്രിൻ പാദാൻ തപ ശൗചം ദയാമിതി പ്രതിസന്ധത ആശ്വാസ്യ മഹീം ച സമവർദ്ധയത്ത്. വിവർത്തനം. ശ്രീല പ്രഭുവാദി വിജയ്. അനന്തരം രാജാവ് ധർമ്മപുരുഷന്റെ നഷ്ടപ്പെട്ട കാലുകൾ പുനഃസ്ഥാപിക്കുകയും പ്രോത്സാഹനപരമായ പ്രവർത്തനങ്ങളാൽ ഭൂമിദേവിയുടെ അവസ്ഥയെ തൃപ്തികരമാം വിധം അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്തു. ഹരേ കൃഷ്ണ മാതാജി ഹരേ പ്രണാമം. കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. വന്ന് വസന്ത മാതാജി അല്ലിക്കോ? അല്ല, മാതാജി ലൈവ് ഇട്ടു. ദയവിട്ടെങ്കിലും മ്യൂട്ടാ. ആരെങ്കിലും ചൊല്ലുണ്ടോ? ചൊല്ലാത്ത ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഒരുപാട് പേര് കേറി, ഇപ്പൊ കേറിയവരുണ്ട്. അവരൊന്നും എടുത്തു കാണത്തില്ല. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 17 കലിക്കുള്ള ശിക്ഷയും പാരിതോഷികവും. ശ്ലോകം 43, 44. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണൻ നമസ്കൃത്യം നരം ജൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദീരേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തി ഭവതി നൈഷ്ഠികേ. മോഹം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരുദേന താരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഉമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധിനാമിനേ നമാചാര്യപാദായ നിധയ കൃപപ്രദായിനെ ഗൗരകഥാധാമതായ നഗരഗ്രാമതാരിണേ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധിനാമിനേ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ സ്കോൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പം ശ്ലോകം വായിച്ചു. പദാർത്ഥവും വായിച്ചു മാതാജി. വിവർത്തനമായി. ഹരേ കൃഷ്ണ. ഇനി വിവർത്തനമാണ് വേണ്ടത്. ഓം നമോ ഭഗവതേ വാസുദേവായ. വിവർത്തനം ശ്രീല പ്രഭുപാദർക്ക് ജയ്. അവ്യക്തിഗത ബ്രഹ്മജ്യോതിഷിൽ വിലയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ വേദങ്ങളുടെ അധികാരിയെ ബ്രഹ്മദേവനെയോ വിദ്യാവിശാരദനായ ഗുരു ബൃഹസ്പതിയോ ആരാധിക്കണം. പ്രബലമായ കാമം അഭിലഷിക്കുന്ന ഒരുവൻ സ്വർഗരാജാവായ ഇന്ദ്രനെ ആരാധിക്കണം. സത്സന്താനം ആഗ്രഹിക്കുന്ന ഒരുവൻ പ്രജാപതികൾ എന്നറിയപ്പെടുന്ന പ്രത്യുൽപാദകരെ ആരാധിക്കണം. സദ്ഭാഗ്യം അഥവാ ഐശ്വര്യം ആഗ്രഹിക്കുന്ന ഒരുവൻ ഭൗതിക ലോകത്തിന്റെ അധികാരിയായ ദുർഗാദേവിയെ ആരാധിക്കണം. അതിശക്തനാകാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ അഗ്നിദേവനെയും സമ്പത്ത് മാത്രം ആഗ്രഹിക്കുന്ന ഒരുവൻ വസുക്കളെയും ആരാധിക്കണം. മഹാവീരശൂര പരാക്രമികളാകാൻ ആഗ്രഹിക്കുന്ന പക്ഷം ഒരുവൻ മഹാദേവന്റെ രുദ്ര അവതാരങ്ങളെ ആരാധിക്കണം. അതിവിപുലമായ ധാന്യശേഖരം ആഗ്രഹിക്കുന്ന ഒരുവൻ അതിഥിയെ ആരാധിക്കണം. സ്വർഗലോകങ്ങളെ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ അതിഥി പുത്രന്മാരെ ആരാധിക്കണം. ലൗകികമായ രാജ്യം ആഗ്രഹിക്കുന്ന ഒരുവൻ വിശ്വദേവനെയും സാമാന്യ ജനസമൂഹങ്ങൾക്കിടയിൽ പ്രശസ്തി ആഗ്രഹിക്കുന്ന ഒരുവൻ സാധ്യദേവനെയും ആരാധിക്കണം. ദീർഘായുസ് ആഗ്രഹിക്കുന്ന ഒരുവൻ അശ്വനി കുമാരന്മാരെ എന്ന് അറിയപ്പെടുന്ന ദേവന്മാരെയും ദൃഢമായ ശരീരം ആഗ്രഹിക്കുന്ന ഒരുവൻ ഭൂമി ദേവിയെ പദവിയ സ്ഥിരത ആഗ്രഹിക്കുന്ന ഒരുവൻ ചക്രവാളത്തെയും ഭൂമി ദേവിയെയും ഒരുമിച്ച് ആരാധിക്കണം. സുന്ദരനായിരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ ഗന്ധർവ ലോക നിവാസികളെ അഥവാ ഗന്ധർവന്മാരെ ആരാധിക്കണം. സത്പത്നി ആഗ്രഹിക്കുന്ന ഒരുവൻ അപ്സരസുകളെയും സ്വർഗലോകത്തിലെ സംഗമ യുവതികളായ ഉർവശിയെയും
ആരാധിക്കണം. മറ്റുള്ളവരുടെ മേൽ അധീശത്വം ആഗ്രഹിക്കുന്നവർ പ്രപഞ്ചാധിപനായ ബ്രഹ്മാവിനെ ആരാധിക്കണം. വാസ്തവികമായ കീർത്തി ആഗ്രഹിക്കുന്ന ഒരുവൻ പരമോന്നത ദിവ്യോത്തമ പുരുഷനെയും കനത്ത ബാങ്ക് നിക്ഷേപം ആഗ്രഹിക്കുന്ന ഒരുവൻ വരുണദേവനെയും ആരാധിക്കണം. ഒരുവൻ മഹാപണ്ഡിതനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ശിവഭഗവാനെയും, നല്ലൊരു വൈവാഹിക ബന്ധം ആഗ്രഹിക്കുന്നുവെങ്കിൽ ശിവപത്നിയും പതിവ്രതയുമായ ഉമാദേവിയെയും ആരാധിക്കണം. അപ്പൊ ഇവിടെ നമ്മൾ ഇതില് പറയുന്നത് കുറേ അധികം കാര്യങ്ങളാണ് ഒരുമിച്ച് വന്നിരിക്കുന്നത്, അല്ലെ? അപ്പൊ സുഖദേവ മഹർഷി ചോദിച്ചത് എന്താണ്? മരണത്തിന് കീഴ്പ്പെടാൻ പോകുന്ന ആള് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിരുന്നു. അപ്പൊ അതിന് നമ്മൾ എന്താണ് സുഖദേവ ഗോസ്വാമി പറഞ്ഞു കൊടുത്തത്? ക്രമം ഭക്തിയെയും, അല്ലെ, ക്രമമുക്തിയെയും അതേപോലെ തന്നെ നേരിട്ടുള്ള, അല്ലെ, മുക്തിയെയും ഉപദേശിച്ചിരുന്നു. അത് എന്തൊക്കെയാണെന്ന് വളരെ വിശദമായിട്ട് പറഞ്ഞു കൊടുത്തു. ഇത് രണ്ട് തരം മുക്തിയും ഉണ്ടെങ്കിലും ഒരു ബുദ്ധിമാനായ മനുഷ്യൻ ഏത് മാർഗമായിരിക്കും ഫോളോ ചെയ്യുക? ഭക്തി, അല്ലെ? ഭക്തി, ഭഗവാനെ ആരാധിക്കുക, അല്ലെ? ഭക്തി മാർഗമായിരിക്കും സ്വീകരിക്കുക. അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. അപ്പൊ ക്രമമുക്തി ഉണ്ട്, ഡയറക്റ്റ് മുക്തിയുണ്ട്. എങ്കിലും ഇതില് ഏതാണ് ആഗ്രഹിക്കുന്നത്? ഒരുവൻ ബുദ്ധിമാനാണെങ്കിൽ അദ്ദേഹം ഏത് മാത്രമേ ആഗ്രഹിക്കത്തുള്ളൂ? ഭഗവാനെ ഭക്തിയിലൂടെ പ്രാപിക്കാനായിട്ട് മാത്രമേ ശ്രമിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഇനി പറയുന്നത് ബുദ്ധിമാനല്ലാത്ത ഒരാൾ എന്തൊക്കെ ചെയ്യുമെന്നാണ് ഈ 2ാമത്തെ ശ്ലോകം മുതൽ 9ാമത്തെ ശ്ലോകം വരെ പറയുന്നത്. ബുദ്ധിമാനല്ലാത്ത ഒരാൾ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഒരു ബുദ്ധിമാൻ ആർക്ക് ഭക്തി ചെയ്യും? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് ഭക്തി യോഗയിലൂടെ ഭഗവാനെ സന്ധിക്കാനായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കും, അല്ലെ? ബുദ്ധി ഇല്ലാത്ത ആൾ എന്ത് ചെയ്യും എന്നാണ് നമ്മളിപ്പോ ഈ 7 ശ്ലോകം വരെ, 2 മുതൽ 7 ശ്ലോകം വരെ ഇന്നലെ മാതാജി വായിച്ചിരുന്നു. വീണ്ടും 2 ശ്ലോകവും കൂടെ 9 ശ്ലോകം വരെ ഇതിനെ കുറിച്ചാണ്. ബുദ്ധി ഇല്ലാത്തവൻ ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. ബുദ്ധി ഇല്ലാത്തവൻ. അതിപ്പോ എന്താണ്? അവരാണ് ആരെ വർഷിപ്പ് ചെയ്യുന്നത്? ദേവതകളെ വർഷിപ്പ് ചെയ്യുന്നത്, അല്ലെ? ദേവതകളെ വർഷിപ്പ് ചെയ്യുന്നത്. അപ്പൊ ബുദ്ധിയില്ലാത്ത മനുഷ്യൻ ദേവതകളെ ആരാധിക്കുന്നു. അപ്പൊ അവർ ഓരോ കാര്യത്തിന് വേണ്ടി, ഓരോ ആഗ്രഹത്തിന് വേണ്ടി ഏതേത് ദേവന്മാരെ ആരാധിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഒരു ഏകദേശം ഒരു രൂപം നമുക്കിടയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആദ്യം പറയുന്നു, ഏതാണ്? ബ്രഹ്മജ്യോതിയിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നവർ ആരെയാണ്? ബ്രഹ്മാവിനെയാണ് ആരാധിക്കേണ്ടത്, അല്ലെ? അല്ലെങ്കിൽ ഗുരു, അവിടെ ദേവന്മാരുടെ എല്ലാം ഗുരുവായിട്ടുള്ള ബൃഹസ്പതിയെ ആരാധിക്കണം. അപ്പൊ ഒന്നുകിൽ ബ്രഹ്മദേവനെ അല്ലെങ്കിൽ ബൃഹസ്പതി. ഗുരുവാണ് ബൃഹസ്പതി, അല്ലെ? അപ്പൊ അദ്ദേഹത്തെയോ ആരാധിക്കണം. അപ്പൊ എവിടെ എത്താൻ പറ്റും? ബ്രഹ്മത്തില് ലയിക്കാനായിട്ട് പറ്റും. അപ്പൊ ഇത് ശരിക്കുള്ള മുക്തി ആകുന്നില്ല, അല്ലെ? ബ്രഹ്മത്തിൽ ലയിക്കുമ്പോ നമുക്ക് ശരിയായിട്ടുള്ള മുക്തി ആകുന്നില്ല എന്നാണ്. അപ്പൊ ബ്രഹ്മാവ് എന്ന് പറയുമ്പോ ഭൗതിക ലോകത്തുള്ള ആളാണ്, അല്ലെ? അപ്പൊ ഭൗതിക ലോകത്തുള്ള ആളിനെ ആരാധിച്ചാൽ അത് വെറും ഒരു ദേവത ആരാധനയായിട്ട് മാറുകയുള്ളൂ. അതുകൊണ്ട് ബ്രഹ്മജ്യോതിയില് ലയിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇന്ദ്രൻ നമുക്കറിയാം. എന്താണ് ഇന്ദ്രന്? ലൈംഗികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടല്ലേ? അപ്പൊ അങ്ങനെ ഒരുപാട് പ്രബലമായ കാമം കാംക്ഷിക്കുന്ന ഒരുവൻ, നമുക്കറിയാം ആരെയാണ്? അഹല്യ, അല്ലെ? അഹല്യയൊക്കെ ആഗ്രഹിച്ചത്, അല്ലെ? ഇന്ദ്രന്റെ മകനും ഒട്ടും മോശമല്ലായിരുന്നു. സീതാദേവി വരെ ആഗ്രഹിച്ച ആളാണ്, അല്ലെ? അപ്പൊ അങ്ങനത്തെ. അപ്പൊ എന്താണ്? അധികമായിട്ടുള്ള കാമം, ലൈംഗികമായിട്ടുള്ള ആസക്തി ഉള്ളവൻ ആരെയാണ്? സ്വർഗരാജാവായ ഇന്ദ്രനെ ആരാധിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അതേപോലെ അടുത്ത് നല്ല സന്താനങ്ങൾ ഉണ്ടാകണമെങ്കിൽ, അതാണ് ആഗ്രഹിക്കുന്ന പ്രജാപതികൾ എന്നറിയപ്പെടുന്ന പ്രത്യുൽപാദകരെ ആരാധിക്കണം. നല്ല സന്താനം വേണമെങ്കിൽ പ്രജാപതി ദക്ഷനെ ആരാധിക്കണം എന്നാണ് പറയുന്നത്. ദക്ഷന്
എത്ര എല്ലാ ദക്ഷന്റെ പുത്രിമാരും എല്ലാവരും വലിയ വലിയ ഉന്നത തലത്തിലുള്ളവരാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ദക്ഷനെ ആരാധിച്ചാല് എന്ത് ചെയ്യും, നല്ല മക്കളുണ്ടാകും എന്നാണ് പറയുന്നത്. അതിഥി ഒക്കെ ദക്ഷന്റെ മകളാണല്ലേ. അതിഥിയും പിന്നെ അതിഥിയുടെ കൂടെ 11 സഹോദരിമാരുമുണ്ട്. അങ്ങനെ 12 മക്കളാണ് ആർക്കുണ്ടായിരുന്ന, ദക്ഷ പ്രജാപതിക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ അവരിലൂടെയാണ് ജനസംഖ്യാ വർധനവ് നടന്നതും ദിവ്യന്മാരായിട്ടുള്ള പുത്രന്മാർക്ക് ജന്മം കൊടുക്കാനായിട്ട് അവർക്ക് സാധിച്ചു. അതിഥിക്ക് തന്നെ 12 ആദിത്യന്മാർ ജനിച്ചു, 11 രുദ്രന്മാർ ജനിച്ചു, 8 വസുക്കൾ ജനിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ 33 ദിവ്യന്മാരായിട്ടുള്ള പുത്രന്മാരെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് ആർക്ക് തന്നെ സാധിച്ചു? ഒരു മകൾക്ക് തന്നെ സാധിച്ചു, ദക്ഷ പ്രജാപതിയുടെ ഒരു മകൾക്ക്. അപ്പൊ പിന്നെയും 11 പെൺകുട്ടികൾ വേറെയുണ്ടല്ലേ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, നല്ല സന്താനങ്ങളെ കിട്ടണമെങ്കിൽ ആരെയാണ്? പ്രജാപതി ദക്ഷനെ ആരാധിക്കുക എന്നാണ് പറയുന്നത്. പ്രജാപതികൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹരികൃഷ്ണ ഫോട്ടോ എടുത്തത് ശരിയാകാത്തുണ്ട്. സത്ഭാഗ്യം അഥവാ ഐശ്വര്യം ആഗ്രഹിക്കുന്ന ഒരുവൻ സത്ഭാഗ്യം അഥവാ ഐശ്വര്യം ആഗ്രഹിക്കുന്ന ഒരുവൻ ഭൗതിക ലോകത്തിന്റെ അധികാരിയായ ദുർഗാദേവിയെ ആരാധിക്കണം. അപ്പൊ ഇവിടെ ദുർഗാദേവിയാണ് ഭൗതിക ലോകത്തിന്റെ അധിപതി ആയിട്ട് കണക്കാക്കുന്നത്. ഇതെല്ലാം ഭഗവാന്റെ തന്നെ അംശങ്ങളായിട്ട് വരുന്നവരാണ് അല്ലെ. പക്ഷെ നേരിട്ട് ഭഗവാനെ ആരാധിക്കുന്നതിന് പകരം ബുദ്ധിയില്ലാത്തവർ ഇവരിലൂടെ നമ്മള് മൂക്കിന് നേരെ തൊടുന്നതിന് പകരം തല ചുറ്റി തൊടുന്നത് പോലെയുള്ള ഒരിതാണ് അല്ലെ. അതേപോലെ നമ്മൾ പഠിച്ചു, വേരില് അല്ലെ, മരത്തിന്റെ വേരിന് വെള്ളം കൊടുക്കാതെ ബ്രാഞ്ചസിന് വെള്ളം ഒഴിക്കുന്നത് പോലെയുള്ള ഒരു രീതിയാണ് ബുദ്ധിയില്ലാത്തവര് ചെയ്യുന്നത് എന്നാണ്. അടുത്ത സദ്ഭാഗ്യം, അത് വായിച്ചു. എന്ത് വേണം? ദുർഗാദേവിയെ. അതിശക്തനാകാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ അഗ്നിദേവനെയും. അപ്പൊ അഗ്നിദേവനെ ആരാധിച്ചാൽ എന്താണ് കിട്ടുന്നത്? ശക്തി. അഗ്നി എന്ന് പറഞ്ഞാൽ എല്ലാം ദഹിപ്പിക്കുന്നതാണ് അല്ലെ. അപ്പൊ ദേവന്മാരിലെ പ്രമുഖരാണ് അഗ്നി, വായു, പിന്നെ വരുണൻ, ഇന്ദ്രൻ ആണ്. അപ്പൊ ഇവരൊക്കെയാണ് ഏറ്റവും ശക്തരായിട്ടുള്ള, പ്രബലമായിട്ടുള്ള, ശ്രേഷ്ഠരായിട്ടുള്ള ദേവതകൾ. അപ്പൊ അതിശക്തി ഉണ്ടാകണമെങ്കിൽ അഗ്നിദേവന്. സമ്പത്ത് മാത്രം ആഗ്രഹിക്കുന്ന ഒരുവൻ വസുക്കളെ, 8 വസുക്കളുണ്ടല്ലേ. അപ്പൊ വസുക്കളെ ആരാധിച്ചാൽ എന്ത് കിട്ടും? സമ്പത്ത് കുന്നുകൂട്ടാനായിട്ട് സാധിക്കും. മഹാവീരശൂര പരാക്രമികളാകാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ മഹാദേവന്റെ രുദ്ര അവതാരങ്ങളെ ആരാധിക്കണം. കാരണം എന്താണ്? രുദ്രന്മാർ എന്താണ്? ബ്രഹ്മാവ് ദേഷ്യത്തിലിരുന്നപ്പോ ഉടൽ ജനിച്ചവരാണ് അല്ലെ. അപ്പൊ അവർക്ക് കൂടുതൽ ശക്തിയായിട്ട് ഉണ്ടാവും അല്ലെ. ശക്തിയും ദേഷ്യവും അങ്ങനെ പെട്ടെന്ന് കോപം വരുന്ന അവരൊക്കെയാണ്. അപ്പൊ അവർക്ക് ശക്തിമാനും അവരെല്ലാം ശൂര പരാക്രമികളും ആണ് എന്നുള്ളതാണ് പറയുന്നത്. മഹാദേവന്റെ രുദ്ര അവതാരം നമുക്ക് നല്ല ശക്തിയുള്ള വീരശൂര പരാക്രമികളായ മക്കളെല്ലാം ലഭിക്കും. അല്ലെങ്കിൽ സ്വയം അവര് തന്നെ വീരശൂര പരാക്രമികളാകും. അതിവിപുലമായ ധാന്യശേഖരം ആഗ്രഹിക്കുന്ന ഒരുവൻ അതിഥിയെ ആരാധിക്കണം. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞ ദക്ഷന്റെ ഒരു പ്രധാനപ്പെട്ട പുത്രിയാണ് അതിഥി അല്ലെ. അപ്പൊ അതിഥിയാണ് 33 ദിവ്യ സന്താനങ്ങൾക്ക് അല്ലെ ജന്മം നൽകിയത്. അപ്പൊ അതിഥിയെ നമ്മൾ ആരാധിച്ചാൽ എന്ത് കിട്ടുന്നു? ധാന്യശേഖരം ലഭിക്കുന്നു. സ്വർഗലോകങ്ങളെ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ അതിഥി പുത്രന്മാരെ ആരാധിക്കണം. ആരാണ് ഈ വസുക്കളും? 8 വസുക്കളുണ്ട്. പിന്നെ ആരുണ്ട്? പിന്നെ ആരാണ് വരുന്നത്? 11 രുദ്രന്മാരുണ്ട്. പിന്നെ 12 ആരുണ്ട്? സൂര്യ പുത്രന്മാരായിട്ട് വരുന്ന, അല്ലെങ്കിൽ സോളാർ ഡീറ്റീസ് എന്നാണ് അവരറിയപ്പെടുന്നത്. ആദിത്യന്മാരെന്നാണ് അവരറിയപ്പെടുന്നത്. ആദിത്യന്മാർ 12 ആദിത്യന്മാരാണ്. അപ്പൊ അവരെല്ലാം സോളാർ ഡീറ്റീസ് എന്നാണ് അറിയപ്പെടുന്നത്, ആദിത്യന്മാർ. അപ്പൊ ആദിത്യന്മാരെന്ന് പറയുന്നത് ഏതാണ്? സൂര്യൻ, വരുണൻ, മിത്രൻ, പിന്നെ ശക്ര, ആര്യമാൻ, ഭാഗ, അംശ, പുഷൻ, പിന്നെ ഏതാണ്? തൊഷ്ടിർ, സവിത്ര, ധാത്രി, വിഷ്ണു, അങ്ങനെയൊക്കെ അങ്ങനെ വരുന്നതാണ്
പിന്നെ 11 രുദ്രന്മാർ നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. 8 വസുക്കളെയും നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് മുമ്പ്. അതൊക്കെ ഒന്നുകൂടെ റെഫർ ചെയ്തോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ അതിഥിയെ നമ്മൾ ആരാധിക്കുകയാണെങ്കിൽ ഒരുപാട് ധാന്യ ശേഖരം കിട്ടും. സ്വർഗലോകങ്ങളെ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ അതിഥി പുത്രന്മാരെ ആരാധിക്കണം. പിന്നെ ലൗകികമായ, അപ്പൊ നമുക്ക് സ്വർഗലോകത്തിലെത്താം. ലൗകികമായ രാജ്യം ആഗ്രഹിക്കുന്ന ഒരുവൻ എന്ന് വെച്ചാൽ ആധ്യാത്മികമല്ലാത്ത അല്ലെ, ഭൗതികമായിട്ടുള്ള രാജ്യം ആഗ്രഹിക്കുന്ന ഒരുവൻ വിശ്വദേവനെയും, സാമാന്യ ജനസമൂഹങ്ങൾക്കിടെ പ്രശസ്തി ആഗ്രഹിക്കുന്ന ഒരുവൻ സാധ്യദേവനെയും ആരാധിക്കണം. ദീർഘായുസ് ആഗ്രഹിക്കുന്ന ഒരുവൻ അശ്വിനി കുമാരന്മാരെന്നറിയപ്പെടുന്ന ദേവന്മാരെയും, ദൃഢമായ ശരീരം ആഗ്രഹിക്കുന്ന ഒരുവൻ ഭൂമി ദേവിയെയും, ഭൂമി വളരെ സ്ട്രോങ് ആണ് അല്ലെ, അപ്പൊ ഭൂമി ദേവിയെയും, പദവിയിൽ സ്ഥിരത ആഗ്രഹിക്കുന്ന സ്റ്റെബിലിറ്റി ആഗ്രഹിക്കുന്ന ആള് എന്താണ് ചക്രവാളത്തെയും, അപ്പൊ ചക്രവാളമാണ് ഒരാളിന്റെ അതിഥി പിന്നെ ലിമിറ്റ് എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ചക്രവാളത്തെയും ആരാധിക്കണം. ഭൂമി ദേവിയെ രണ്ടുപേരെ ഒരുമിച്ച് ആരാധിക്കണം. സുന്ദരനായിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ ഗന്ധർവ ലോകനിവാസികളെ അഥവാ ഗന്ധർവന്മാരെ ആരാധിക്കണം. സത്പത്നി ആഗ്രഹിക്കുന്ന ഒരുവൻ അപ്സരസുകളെയും സ്വർഗലോകത്തിലെ സംഗമ യുവതികളായ ഉർവശിയെയും ആരാധിക്കണം. സൗന്ദര്യം വേണമെങ്കിൽ അല്ലെ. അതേപോലെ സത്പത്നി ആഗ്രഹിക്കുന്ന അപ്സരസുകൾ, സൗന്ദര്യം വേണമെങ്കിൽ ഗന്ധർവന്മാര്. അപ്പൊ അതിന്റെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി പഠിച്ചു വെച്ചാൽ മതി. സ്വർഗലോകത്തിലെ ഉർവശിയും മറ്റും ആരാധിക്കണം. മറ്റുള്ളവരുടെ മേൽ അധീശത്വം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നവർ പ്രപഞ്ചാധിപനായ ബ്രഹ്മാവിനെ ആരാധിക്കണം. വാസ്തവികമായ കീർത്തി ആഗ്രഹിക്കുന്ന ഒരുവൻ പരമദിവ്യത്വ പുരുഷനെയും ഹരേ കൃഷ്ണ പരമദിവ്യോത്തമ പുരുഷനെയും, കനത്ത ബാങ്ക് നിക്ഷേപം ആഗ്രഹിക്കുന്ന ഒരുവൻ വരുണദേവനെയും ആരാധിക്കണം. അപ്പൊ ഓരോരുത്തരെ ആരാധിച്ചാൽ ഓരോന്ന് കിട്ടും എന്നുള്ളതാണ് അല്ലെ. ഹരേ കൃഷ്ണ. ഇനിയും പറയുന്നുണ്ട്, ഒരുവൻ മഹാപണ്ഡിതനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ശിവഭഗവാനെ, അപ്പൊ നമുക്ക് ബുദ്ധിയും അല്ലെ വിദ്യാഭ്യാസമൊക്കെ നൽകാനായിട്ട് നമ്മൾ ആരാധിക്കുന്നതാണ് ശിവഭഗവാനെ. വൈവാഹിക ബന്ധം ആഗ്രഹിക്കുന്നുവെങ്കിൽ ശിവപത്നിയും പരിവ്രതയുമായ ഉമാദേവിയെയും ആരാധിക്കണം. ഇതൊക്കെ കുറെയൊക്കെ എല്ലാവർക്കും അറിയാവുന്നത്, ചില കാര്യങ്ങൾ മാത്രമേ പുതുതായിട്ട് വരുന്നുള്ളൂ. ഭാവത്തിൽ ശ്രീല പ്രഭുപാദർക്ക് ഇതേ പ്രത്യേക വിഷയങ്ങളിൽ വിജയം ആഗ്രഹിക്കുന്ന വിഭിന്ന വ്യക്തികൾക്കായി വ്യത്യസ്ത രീതിയിലുള്ള ആരാധനാ ക്രമങ്ങളുണ്ട്. ഭൗതിക ലോകത്തിൽ അധികാര പരിധിക്കുള്ളിലെ ബദ്ധ ജീവാത്മാവിന് എല്ലാവിധ ഭൗതിക സുഖ ആസ്വാദന വിഭവങ്ങളിലും നിപുണനായിരിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ മുകളിൽ പ്രസ്താവിച്ചതുപോലെ ഏതെങ്കിലും ഒരു പ്രത്യേക ദേവനെ ആരാധിക്കുന്നതിലൂടെ ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തിൽ അവന് ഗണ്യമായ പ്രഭാവം നേടാനായിട്ട് സാധിക്കാം. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? വേദങ്ങളിലെല്ലാം പറഞ്ഞിട്ടുണ്ട് ആരെ എങ്ങനെയൊക്കെ ആരാധിക്കണമെന്നല്ലേ. ഒരു ലിസ്റ്റാണ് നമുക്ക് തന്നിരിക്കുന്നത്. ആ ലിസ്റ്റ് പ്രകാരം നമുക്ക് ആരാധിക്കേണ്ടത്, നമുക്ക് ഏതാണ് ആഗ്രഹം എന്ന് വെച്ചാല് ആ ദേവനെ, അതിന്റെ അധിപനായ ദേവനെ നമ്മൾ ആരാധിക്കണം. ആ ആരാധനാക്രമം ഏതിൽ കൊടുത്തിട്ടുണ്ട്? വേദങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ വേദങ്ങളിൽ പറയുന്നതനുസരിച്ച് നമ്മൾ ആചാര അനുഷ്ഠാനങ്ങൾ നടത്തിയാൽ ആ ദേവൻ പ്രീതിപ്പെടും, നമുക്ക് നമ്മുടെ ആഗ്രഹം നടക്കും. പക്ഷെ ഇതെല്ലാം ഭഗവാനാണ് അവർക്ക് ഈ ഇത് കൊടുത്തിട്ടുള്ളത്, ശക്തി കൊടുത്തിട്ടുള്ളത് അല്ലേ. അത് നമ്മൾ മറന്നു പോകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് എല്ലാ ആസ്വാദനവും ഒരുമിച്ച് കിട്ടത്തില്ല. കാരണം എന്താണ്? നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട് മനുഷ്യർക്ക് അല്ലെ. ബദ്ധാത്മാക്കളാണ്. അപ്പൊ നമുക്ക് കുറെ അധികം ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ട് എല്ലാ ദേവന്മാരെയും ഒരേപോലെ ആരാധിച്ച് നമുക്ക് എല്ലാം നേടാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ നമുക്ക് ചില കാര്യങ്ങളെ നേടാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ ദേവനെ ആരാധിച്ചാൽ മതി എന്നാണ് ഇവിടെ പറയുന്നത്. എല്ലാവരെയും ആരാധിച്ച് എല്ലാം നേടാനായിട്ട് നമുക്ക് സാധ്യമല്ല. കാരണം എന്താ? നമുക്ക് നിയന്ത്രണങ്ങളുണ്ട്. ശിവഭഗവാനെ ആരാധിച്ച് രാവണൻ അതിശക്തനായി തീർന്നു. അതിനായി ശിവനെ പ്രീതിപ്പെടുത്താൻ അദ്ദേഹം തന്റെ ശിരസുകൾ ഛേദിച്ച് ശിവനെ അർപ്പിച്ചിരുന്നു. നമ്മൾ ഹിരണ്യകശിപുവിന്റെ നമ്മൾ പഠിച്ചു അല്ലേ, ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട്
ശരീരത്തിന്റെ അവസാനം എന്താണ്, തല കഴുത്ത് വെട്ടാൻ പോയപ്പോഴാണ് ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടത് അല്ലെ. ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ സർവ്വദേവന്മാരും ഭയപ്പെടത്തക്ക വിധത്തിൽ അതിശക്തനായി തീർന്ന രാവണൻ അവസാനം പരമദിവ്യോത്തമ പുരുഷൻ ശ്രീരാമചന്ദ്രനെ വെല്ലുവിളിക്കയാൽ അദ്ദേഹം സ്വയം വിനാശം ക്ഷണിച്ചു വരുത്തി. അപ്പൊ നമുക്ക് എന്താണ്, മനുഷ്യരുടെ ഒരു സ്വഭാവം, അസുരന്മാരുടെ സ്വഭാവം എല്ലാം എന്താണ്, അങ്ങേയറ്റം തപസ് അനുഷ്ഠിച്ച് വരങ്ങളൊക്കെ നേടിക്കഴിയുമ്പോ പിന്നെ അതാണ് പഴയ സൗന്ദര്യവും ശക്തിയും എല്ലാം തിരിച്ചു കിട്ടും. ഹിരണ്യകശിപുവിനും അങ്ങനെ എല്ലും തോലുമായിരുന്ന ബ്രഹ്മാവ് അല്ലെ ഇങ്ങനെ അനുഗ്രഹിച്ചപ്പോ പഴയ പോലെ വളരെ ശക്തമാനും സുന്ദരനും ഒക്കെ ആയിട്ട് മാറി എന്നുള്ള അതിന് ഹിരണ്യകശിപുവിന്റെ ശരീരവർണ്ണനയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതേപോലെ ഇവിടെ എന്താ, രാവണനും അതുപോലെ അതിശക്തിമാനായി തീർന്നു. അപ്പൊ ത്രിലോകങ്ങളും ഒക്കെ കീഴ്പ്പെടുത്തി അവസാനം എന്താണ്, സീതാദേവിയെ കട്ടുകൊണ്ടുപോയി ശ്രീരാമചന്ദ്രനെ വെല്ലുവിളിച്ചു. അങ്ങനെ സ്വയം നാശം ക്ഷണിച്ചു വരുത്തി. അത് ബദ്ധാത്മാക്കളുടെ ഒരു സ്വഭാവമാണ്. ഭൗതിക സുഖ ആസ്വാദനങ്ങൾക്കുള്ള വിഷയങ്ങൾ അഭിലഷിക്കുന്ന അത്തരം എല്ലാ ഭൗതികവാദികളും മൊത്തത്തിൽ അല്പജ്ഞാനികളാണ്, അഥവാ അല്പബുദ്ധികളാണെന്ന് ഭഗവത്ഗീത 7:20 സ്ഥിരീകരിച്ചിരിക്കുന്നു. അപ്പൊ എന്താണ്, നമുക്കെന്താണ്, നമ്മുടെ ബുദ്ധി എന്ന് പറയുന്നത് വളരെ കുറവാണ്. അതുപോലെ നമ്മൾ ഭാഗവതത്തിലും ആദ്യമേ പഠിച്ച കലികാലത്തിലെ മനുഷ്യർക്ക് ഏതാണ് ബുദ്ധി കുറവായിരിക്കും എന്നാണ് അല്ലെ. മിക്കവാറും ശൂദ്രരായിരിക്കും, അവർക്ക് ബുദ്ധി കുറവായിരിക്കും, അല്പായുസുകളായിരിക്കും എന്നൊക്കെ പഠിച്ചു നമ്മൾ. അപ്പൊ അല്പജ്ഞാനികളാണ്, അല്പബുദ്ധികളാണെന്ന് ഭഗവത്ഗീത 7:20 പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും ഓർക്കുന്നുണ്ടോ ശ്ലോകം? നിങ്ങൾ നോക്കിക്കോളൂ. ശരിയായ ധാരണ ഇല്ലാത്തവർ അല്ലെങ്കിൽ മായയുടെ വശീകരണ ശക്തിയാൽ വിവേകം നഷ്ടപ്പെട്ട വിവിധ ദേവന്മാരെ പ്രീതിപ്പെടുത്തിയോ ശാസ്ത്രീയ പുരോഗതിയുടെ പേരിൽ ഭൗതിക സംസ്കാരത്തെ പുരോഗമിപ്പിക്കുന്നതിലൂടെയോ എല്ലാവിധ ലൗകിക സുഖങ്ങളും പ്രാപ്തമാക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്ന് ഭഗവത്ഗീതയില് പറഞ്ഞിരിക്കുന്നു. അപ്പൊ നമുക്ക് എന്താണ് ശരിയായിട്ടുള്ള വിവേക ബുദ്ധി നമുക്കില്ല അല്ലെ. അങ്ങനെ വരുമ്പോഴാണ് അല്പജ്ഞാനികളും കൂടെ ആവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, മായയുടെ വശീകരണത്തിൽ പെടുന്നു. ഇവിടെ വരുമ്പോഴേ ത്രിഗുണങ്ങളുടെ സ്വാധീനവും മായയുടെ സ്വാധീനവും ഒക്കെ കാണും. നമ്മൾ ബുദ്ധി വേണ്ട വിധം വിവേകത്തോടെ ഉപയോഗിക്കാതെ വരുമ്പോൾ അത് അവിടെ വിവേകം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് അല്ലെ. ബുദ്ധി വിവേകപൂർവ്വം ഉപയോഗിക്കാതെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിന് പകരം ദേവന്മാരെ പ്രീതിപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രമിക്കുന്നു. അതേപോലെ തന്നെ നമുക്കൊരു അഹംഭാവവും അഹങ്കാരവും ഒക്കെ വരുമ്പോൾ എന്താണ്, ശാസ്ത്രീയ പുരോഗതിയുടെ പേരിൽ ഭൗതിക സംസ്കാരത്തെ പുരോഗമിപ്പിക്കുന്നതിലൂടെ എല്ലാവിധ ലൗകിക സുഖങ്ങളും പ്രാപ്തമാക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ എന്ന് ഭഗവത്ഗീത പറഞ്ഞിരിക്കുന്നത്. കാരണം എന്താണ്, ഇപ്പൊ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ കലിയുഗത്തിൽ നമ്മൾ ശാസ്ത്രീയമായിട്ടുള്ള മുന്നേറ്റം നമുക്കുണ്ടാകുമ്പോൾ നമുക്ക് ഗ്രഹങ്ങളെ എല്ലാം കീഴ്പ്പെടുത്താനായിട്ട് സാധിക്കും. നമുക്ക് ദൈവത്തിലൊന്നും വിശ്വസിക്കണമെന്നില്ല എന്നൊക്കെയുള്ള ചിന്തകളൊക്കെ വരും അല്ലെ. ശാസ്ത്രീയ പുരോഗതി വരുമ്പോൾ നമുക്ക് അഹംഭാവവും അഹങ്കാരവും എല്ലാത്തിനെയും വെല്ലുവിളിക്കാനുള്ള ഒരു കാര്യം. പിന്നെ നമുക്ക് തന്നെ അറിയാം, നമുക്കിപ്പോ പണ്ടത്തെ പോലെ അല്ല അല്ലെ. നമുക്ക് എല്ലാ തരത്തിലും സുഖലോലുപമായിട്ട് ജീവിക്കാനുള്ള എന്താണ് യന്ത്ര സാമഗ്രികളൊക്കെ നമുക്കുണ്ടല്ലേ. ദേഹം അനങ്ങാതെ തന്നെ നമുക്ക് ദുർമേധസ് കൂട്ടാനായിട്ടൊക്കെ നമുക്ക് പറ്റുന്നുണ്ടല്ലേ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ അങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരും, നിങ്ങളും ഞാനും എല്ലാം അങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്നു. ഭൗതിക ലോകത്തിലെ ജീവിതത്തിന്റെ യഥാർത്ഥ പ്രശ്നം എന്നത് ജനന മരണ വാർദ്ധക്യ രോഗങ്ങൾക്ക് പരിഹാരം കാണുകയാണ്. അപ്പൊ എത്ര ശാസ്ത്രം പുരോഗമിച്ചാലും നമുക്ക് എന്ത് ഒഴിവാക്കാൻ പറ്റുന്നില്ല, ജനനവും മരണവും വാർദ്ധക്യ രോഗങ്ങളും ഒഴിവാക്കാൻ പറ്റുന്നില്ല അല്ലെ. നമുക്ക് വാർദ്ധക്യത്തിന് കുറച്ചു നാള് വളരെ ബുദ്ധിമുട്ടി നമുക്ക് മൂടി വെക്കാനായിട്ട് പറ്റുമല്ലേ. പുതിയ പുതിയ സാമഗ്രികൾ ഉള്ളത് കൊണ്ട് നമുക്കതിന് ഓരോ ലേപനങ്ങളും അതും ഇതൊക്കെ ചെയ്ത് നമുക്ക് അതിനെ മൂടി വെക്കാം. എന്നാലും ജനനത്തെയും മരണത്തെയും നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റുന്നില്ല. എത്ര ശാസ്ത്രീയമായിട്ട് പുരോഗമിച്ചാലും അത് സാധിക്കുന്നില്ല. ആരും തങ്ങളുടെ ജന്മ അവകാശം മാറ്റാനോ മരണത്തെ സന്ധിക്കാനോ വയസ്സാകാനോ ദുർബലനാകാനോ രോഗിയാകാനോ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ജന്മാവകാശം എന്ന് പറയുന്നത് നമ്മുടെ കർമ്മം അനുസരിച്ച് നമുക്ക് ജന്മം കിട്ടാം. നമുക്കല്ലാതെ ഭഗവാനെ പോലെ ഇന്ന പേരൻസിന്റെ മകനായോ മകളായിട്ടോ ഒക്കെ ജനിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല അല്ലെ. ശാസ്ത്രം എത്ര പുരോഗമിച്ചാലും അതിനൊന്നും നമുക്ക്
മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിക്കുന്നില്ല എന്നാണ്. അപ്പൊ മരണത്തെയോ വയസ്സാകുന്നതെയോ പിന്നെ പ്രായം കൂടുമ്പോൾ ദുർബലമാകുന്നതോ രോഗിയാകുന്നതോ ഇതൊന്നും നമുക്ക് മാറ്റണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും അതൊന്നും മാറ്റാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഈ ഭൗതിക ലോകത്തിലെ പ്രശ്നങ്ങൾ ഇതാണ് എന്നാണ്. ഈ പ്രശ്നങ്ങളെല്ലാം ഏതെങ്കിലും ദേവനാലോ അല്ലെങ്കിൽ ഭൗതിക ശാസ്ത്രത്തിന്റെ പുരോഗതി എന്ന് വിശേഷിപ്പിക്കുന്ന അവയാലോ പരിഹരിക്കപ്പെടുന്നില്ല. അത്തരം അല്പബുദ്ധികളെ കുറയ്ക്കട്ടെ അത്തരം അല്പബുദ്ധികളെ വിവേകം നഷ്ടപ്പെട്ടവരായി ഭഗവത്ഗീതയില് ശ്രീമദ് ഭാഗവതത്തിലും വിവരിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ പ്രധാനപ്പെട്ട ഭഗവാനെ കുറിച്ചുള്ള കൃതികളാണ് ഏതാ ഭഗവത്ഗീത, ഭാഗവതം. അപ്പൊ ഈ ബുദ്ധിശൂന്യരെ എന്താണ് അവരുടെ ബുദ്ധി വേണ്ട വിധം ഉപയോഗിക്കാത്ത വിവേകമില്ലാത്തവരാണെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഏതാണ് ശാസ്ത്രീയ പുരോഗതിയിൽ അഹങ്കരിക്കുന്നത്, വിവിധ ആവശ്യങ്ങൾക്കായി വിവിധ ദേവന്മാരെ പ്രീതിപ്പെടുത്തി അവസാന സ്വയം നാശം വിളിച്ചു വരുത്തുന്നത്. 84 ലക്ഷം ജീവിവർഗങ്ങളിൽ അപൂർവവും മൂല്യമുള്ളതുമായ ജന്മം മനുഷ്യജന്മമാണെന്നും ആ അപൂർവ മനുഷ്യ ജീവിതത്തിൽ ഭൗതിക പ്രശ്നങ്ങളെ കുറിച്ച് ബോധവാന്മാരായവർ അത്യപൂർവമാണെന്നും ഭഗവാന്റെയും ശുദ്ധഭക്തരുടെയും സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ മാഹാത്മ്യത്തെ കുറിച്ച് ബോധവാന്മാരായവർ അപൂർവങ്ങളിൽ അത്യപൂർവമാണെന്ന് ശ്രീ ശുക ഗോസ്വാമി പറഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മൾ ഭഗവത്ഗീതയിൽ അതൊക്കെ പഠിച്ചതല്ലേ. 1 ലക്ഷം പേരിൽ ഒരാളൊക്കെ ആയിരിക്കും ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനമുള്ളതും ഭഗവത് ഭക്തി യഥാർത്ഥത്തിൽ നേടി ഭഗവത് ധാമത്തിലെത്തുന്നതും അല്ലേ. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിലെ ഈ ശുദ്ധഭക്തന്മാരുടെ സന്ദേശം ഉൾക്കൊള്ളാനായിട്ട് വിവേക ബുദ്ധികൾ ഉള്ള മനുഷ്യർ കുറവാണ്. 84 ലക്ഷം ജീവജാലങ്ങളിൽ മനുഷ്യജന്മം 4 ലക്ഷമേ ഉള്ളൂ. എന്നാലും ആ 4 ലക്ഷത്തില് നല്ല ജന്മം എന്ന് പറയുന്നത് വളരെ കുറച്ചായിരിക്കാം. ആ ജന്മവും വേണ്ട വിധത്തിൽ വിവേക ബുദ്ധിയോടെ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ മാഹാത്മ്യത്തിലെ ശ്രീമദ് ഭാഗവതത്തിലും ഭഗവത്ഗീതയിലും ഇതിന്റെ മാഹാത്മ്യങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പക്ഷെ അതൊന്നും എന്താണ് കേട്ട് മനസ്സിലാക്കി അത് ഫോളോ ചെയ്യാനായിട്ട് സാധ്യമാകുന്നവർ വളരെ കുറവാണെന്ന് ശ്രീ ശുക ഗോസ്വാമി പറയുന്നു. ഏവർക്കും ബുദ്ധിമാനും മണ്ടനും മരണം ഒഴിച്ചുകൂടാത്തവനാണ്. ഏവർക്കും എന്ന് വെച്ചാൽ ബുദ്ധിമാനും മണ്ടനും ഒരേപോലെ തന്നെ വരും, മരണം വരും. എന്നാൽ ശിവദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനെ മനീഷി അഥവാ അതീവ വികാസം പ്രാപിച്ച മനസ്സിന്റെ ഉടമയെന്ന് വിശേഷിച്ചു. അപ്പൊ പരീക്ഷിത് മഹാരാജാവ് നമ്മളെ പോലെ തന്നെ ഒരു മനുഷ്യ ജന്മം കൊണ്ടവനാണ് അല്ലെ. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്തു, എല്ലാ കാര്യങ്ങളും യഥാപോലെ ശിവദേവ ഗോസ്വാമി പറയുന്നത് പോലെ അല്ലെങ്കിൽ നേരത്തെ തന്നെ അദ്ദേഹത്തിന്റെ ഗ്രാൻഡ് പാരൻസും അല്ലെ അവരെല്ലാം പറഞ്ഞതുപോലെ പാണ്ഡവന്മാരെല്ലാം ചിന്തിച്ചിരുന്നത് പോലെ പിന്നെ അതേപോലെ തന്നെ അവർ എന്ത് ചെയ്ത് നടപ്പിലാക്കിയിരുന്നത് പോലെ പ്രായോഗികമായി നടപ്പിലാക്കിയിരുന്നത് പോലെ എല്ലാം ചെയ്യാനായിട്ട് പരീക്ഷത്ത് മഹാരാജാവിന് സാധിച്ചിരുന്നു. ഇപ്പൊ തന്നെ 7 ദിവസം മാത്രമുള്ളപ്പോൾ അദ്ദേഹം ഭഗവാനെ പ്രാപിക്കാനുള്ള വഴിയാണ് ആലോചിച്ചത് അല്ലെ. അതുകൊണ്ടാണ് അദ്ദേഹത്തെ മനീഷി, മനുഷ്യരിൽ ഏറ്റവും വികാസം പ്രാപിച്ച മനസ്സിന്റെ ഉടമ എന്ന് ശിവദേവ ഗോസ്വാമി അദ്ദേഹത്തെ പറയുന്നത്. ഹരേ കൃഷ്ണ. എന്തെന്നാൽ മരണസമയത്ത് അദ്ദേഹം എല്ലാ ഭൗതിക സുഖ ആസ്വാദനങ്ങൾ ഉപേക്ഷിക്കുകയും യഥോചിത വ്യക്തിയായ ശ്രീ ശിവദേവ ഗോസ്വാമിയിൽ നിന്ന് ഭഗവത് സന്ദേശങ്ങൾ ശ്രവിക്കുകയും ചെയ്തു. അപ്പൊ അവശേഷിച്ച ദിനങ്ങൾ ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാനായിട്ട് അദ്ദേഹത്തിന് ബുദ്ധി ഉപയോഗിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അതിനാൽ ഭഗവത് പാതാരവിന്ദങ്ങളെ പൂർണ്ണമായും അഭയം പ്രാപിക്കുവാനും സാധിച്ചു. എന്നാൽ ഭൗതിക സുഖാസ്വാദനങ്ങൾ കാംക്ഷിക്കുന്ന അതിനായി കഠിനമായിട്ട് പരിശ്രമിക്കുന്ന വ്യക്തികളെ ശിവദേവ ഗോസ്വാമി അപലപിച്ചിരിക്കുന്നു. അത്തരം ഉത്കടമായ അഭിലാഷങ്ങൾ അധപ്പതിച്ച മനുഷ്യ സമൂഹത്തിന്റെ ലഹരി പോലെയാണ്. അപ്പൊ എന്താണ് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, അതിര് കടന്ന ആഗ്രഹങ്ങളാണ് നമുക്കുള്ളത് അല്ലേ. അതെന്താണെന്നാ പറയുന്നത്, നമ്മുടെ നാശത്തിനുള്ള ഒരു ലഹരിയാണ്, നാശത്തിലേക്ക് വഴിതെളിക്കുന്ന ഒരു ലഹരിയാണ്, നമ്മുടെ അധപ്പതിച്ച മനുഷ്യ സമൂഹത്തിന്റെ ലഹരിയാണ് ഏതാണ് അടക്കാനാവാത്ത അഭിലാഷങ്ങൾ, ആഗ്രഹങ്ങൾ എന്നാണ് പറയുന്നത്. വിവേകികൾ ഈ അഭിലാഷങ്ങൾ ഉപേക്ഷിച്ച് സ്വഭവനത്തിലേക്ക് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നത് വഴി ലഭിക്കുന്ന ശാശ്വത ജീവിതം കാക്ഷിക്കണം.
അപ്പൊ എന്താണ്, നമ്മൾ ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കണം. മനുഷ്യജന്മം പാഴാക്കി കളയാനായിട്ട് നമ്മൾ ഒരിക്കലും ശ്രമിക്കരുത്. അപ്പോൾ ശിവദേവ ഗോസ്വാമി നമുക്ക് തരുന്ന നിർദ്ദേശം എന്താണ്? എത്ര സമയം ബാക്കിയുണ്ടോ അത്രയും സമയം എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുക? ശാശ്വതമായിട്ടുള്ള ജീവിതത്തിന് വേണ്ടി. അതായത് അതെവിടെയാണ്? നമ്മുടെ ധാമത്തിലാണ്. ഭഗവാന്റെ ധാമത്തിൽ നമ്മൾ, അതാണ് നമ്മുടെ സ്വഭവനം അല്ലേ? നമ്മുടെ ഭവനം അത് തന്നെയാണ്. അവിടേക്ക് പോയാൽ നമുക്ക് വീണ്ടും ജനന മരണ ചക്രത്തിൽപ്പെട്ട് ദുഃഖം അനുഭവിക്കേണ്ട, ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യവച പതിതാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.